അപ്പോൾ ഹലോ ഗായ്സ്, ഗുഡ് ആഫ്റ്റർനൂൺ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മൾ സ്ഥിരം സ്റ്റിക്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫിഷിംഗ് റാഡൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഫിഷിങ് ചെയ്യാറുള്ളത്. ഇന്നത് നമ്മൾ ജസ്റ്റ് ഒരു കൈച്ചൂണ്ട അതുപോലെ വടി ഉപയോഗിച്ചിട്ട് നാടൻ മീൻപിടുത്താണ് നമ്മൾ നടത്താൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് 3 കൈച്ചൂണ്ടയാണുള്ളത്. നമ്മൾ സാധാ നമ്മളെ പനയുടെ വടി, അതുപോലെ നമ്മൾ മണ്ണിരേനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നലത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്ന നമ്മളെ ആദി പിന്നെ രാജേട്ടന് നമ്മളൊപ്പം ഉണ്ട്. ഇന്നത്തെ പ്ലേസ് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. ഇവിടെ മീൻ നന്നായി കിട്ടുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ മീൻ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അതവിടെ ആദ്യത്തെ മീൻ രാജേട്ടനാണ് കിട്ടിയിരിക്കുന്നത്. ഏതാ മീൻ? ഇതൊരു പ്രത്യേക ടൈപ്പ് മീനാണല്ലോ. നല്ല അടിപൊളി മീൻ, തെള്ളം കണ്ടല്ലോ. അങ്ങനെ ഫസ്റ്റ് മീൻ രാജേട്ടൻ അടിച്ചിരിക്കുകയാണ്. ഓ പെടയുണ്ട്. കവറിൽ കിട്ടോ ഒരിക്കോ? ആ കവർ എവിടെയാ? അടുത്തോ അടുത്ത്. ഫസ്റ്റ് മീൻ അടിച്ചിരിക്കുകയാണ്. സെക്കൻഡ് ഇവിടെ പോവല്ലേ. അത് അടുത്ത മീനുമായി ആദി സെക്കൻഡ്. ഏതാ മീൻ നോക്കട്ടെ? ആ സെയിം ആണല്ലോ. തിന്നിട്ടില്ല. ഇതിൽ കവറോ? രണ്ടെണ്ണായി. നല്ല ടേസ്റ്റുള്ള മീനാന്ന് കൊണ്ടിട്ടത്. മീൻ പിടിക്കാനോ അല്ല മീനെ എടുക്കാൻ അതിന് കൊടുക്കാം. അപ്പൊ എനിക്ക് മീൻ വെച്ചുകൊണ്ട കിട്ടി. അടുത്തത് കിട്ടി. കറുപ്പ ഇത് മറ്റേ സാധന പരല ചാകരയാണല്ലോ. എന്താ പറഞ്ഞുള്ള വലുത് പോകണ്ടെന്ന് അടുത്ത് കൂടെ. ഡിലീറ്റ് ചെയ്യണം. ഇന്നലെ വന്ന സ്ഥലമാണിത്. അത് നമുക്ക് ഇവിടുന്ന് കുറേ മീൻ കിട്ടി. ഇനി നമ്മൾ ആ മീനിനൊക്കെ നമ്മളിങ്ങനെ ക്ലിയർ ചെയ്യാൻ പോവാണ്. മീനിനെ നമുക്ക് മുകളിൽ കാണിച്ചു തരാം. ഒരു കരിമീനുണ്ട്, പിന്നെ മറ്റേ ചീക്കൂരി കോട്ട അതൊക്കെയാണ് കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പിന്നെ ഓരോന്നിനും നന്നാക്കാം. ഫസ്റ്റ് കരിമീൻ തന്നെ എടുക്കാം. കരിമീനൊന്ന് വൃത്തിയിൽ കാണിച്ചു കൊടുക്കും. നല്ല തിന്നായിട്ടുള്ള സാധനമാണ്. ഇതിനെ
പകുതി